ഹരേ കൃഷ്ണ മാതാജി. എന്നാൽ നമുക്ക് തുടങ്ങാം. മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ കൃഷ്ണാവബോധം ഒരു വഴികാട്ടി എന്ന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ എന്റെ എല്ലാ ശിഷ്യ ഗുരുക്കന്മാർക്കും ഗുരു മഹാരാജിനും പ്രണാമം. ഹരേ കൃഷ്ണ. ശീല പ്രഭുപാദിക്ക് ജയ്. ശീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗര ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം അല്ലെ. ഇന്നലെ നമ്മള് ഷെയർ ചെയ്യാട്ടോ. അല്ലെ, ഇന്നലെ നമ്മൾ കൃഷ്ണാവബോധത്തിനെ പറ്റി അല്ലെ ഒരു കുറച്ചായിട്ട് മനസ്സിലാക്കി. ഇന്നിപ്പോ അതിനുള്ള അതിനുള്ള ആധാരം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. സാധു അല്ലെ, ഗുരു സാധു ശാസ്ത്രം അവര് പറയണതിനെ നമ്മള് അതേപോലെ തന്നെ മനസ്സിലാക്കണം. അതാണ് നമുക്ക് ചെയ്യാനുള്ള വലിയൊരു കാര്യം. കാരണം ആരെങ്കിലും ഊഹാപോഹങ്ങളിൽ കൂടെ എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ഇത് അങ്ങനെയായിരിക്കും അതിങ്ങനെയായിരിക്കും, അങ്ങനെയാണ് നമ്മൾ പല കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളും നമ്മൾ എന്താ പറയാ നമ്മള് എടുക്കണില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ ഊഹാപോഹങ്ങളിൽ കൂടെ പോണത് കൊണ്ടാണ്. കാരണം മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ട്. അപ്പൊ ആ പരിമിതി വെച്ചിട്ട് നമ്മൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അളക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എത്തില്ല. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കണത് കൃഷ്ണാവബോധം യഥാരൂപം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്കറിയാം പ്രഭുപാദ നമുക്ക് തന്നിട്ടുള്ളത് ആസ് ഇറ്റ് ഈസ്. അതായത് എങ്ങനെയാണോ പ്രഭുപാദയുടെ ഗുരു പരമ്പരയിൽ നിന്ന് പ്രഭുപാദയ്ക്ക് കിട്ടിയിട്ടുള്ളത് അത് അതേപടി തന്നെ നമുക്ക് തരുന്നു. അത് അതേപടി തന്നെ പറഞ്ഞു കൊടുക്കാനായിട്ട് പ്രഭുപാദയുടെ ശിഷ്യന്മാരും അതിൽ നമ്മളും നമ്മുടെ ഗുരു മഹാരാജ് നമ്മുടെ ശിഷ്യാ ഗുരുക്കന്മാരും പറഞ്ഞതിന് നമ്മളും ഇവിടെ പറയുകയാണ്. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ് എന്താണ് ഭഗവാനെ കുറിച്ച് അല്ലെ. ഇപ്പൊ ഇന്ത്യയിലെ എവിടെ നോക്കിയാലും ശ്രീകൃഷ്ണൻ, ഇന്ത്യയിലെന്നല്ല ഭഗവാൻ വന്നു പോയിട്ട് വർഷങ്ങളായി. അപ്പോ ആ ഭഗവാനെ പറ്റി ചർച്ച ചെയ്യാത്ത ഒരു നാട് പോലും ഉണ്ടാവില്ല. നമ്മുടെ നാടെന്നല്ല, ഏത് നാട്ടിൽ പോയി ചോദിച്ചാലും ഭഗവാനെ അറിയാത്ത ആൾക്കാരില്ല. അപ്പോ പക്ഷെ എന്നാൽ ഏതൊക്കെ തരത്തിലാണ് അവര് ഭഗവാനെ മനസ്സിലാക്കണത്? ശരിക്കുമുള്ള മനസ്സിലാക്കലാണോ? അതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് അല്ലെ. ആരെങ്കിലും ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ ടി വിയിൽ കാണുന്നുണ്ട്, പക്ഷെ അത് കുറെ ചർച്ചകൾ നമ്മൾ കേൾക്കണ്ടേ അല്ലെ, ഡിബേറ്റ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ അത് അവിടെ തീരുകയാണ്. അതേപോലെ ഭഗവാന് അതേപോലെയുള്ള ഒരാളല്ല. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കാണ്ട് അതിനെ ബേസ് ചെയ്ത് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അത് എടുക്കാനായിട്ട് തയ്യാറാവണമെന്ന് വെച്ചാൽ നമ്മുടെ അറിവില്ലായ്മയാണ്. നമുക്ക് അറിയണില്ല ശരിക്കുള്ള ശാസ്ത്രം എന്താണെന്നും ശരിക്കുള്ള അതിന്റെ തത്വങ്ങൾ എന്താണെന്നും നമുക്ക് അറിയാത്തതുകൊണ്ട് അറിവുണ്ട് എന്ന് നടിക്കണ ആൾക്കാരെ ഭഗവാൻ മൂഢന്മാരെന്നാ പറയണേ, ഭഗവാനെ പറ്റി അറിയാത്തവര്. അങ്ങനെയുള്ളവർ പറയണതിന് നമ്മള് ചെവി കൊടുക്കാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ പറയുന്നു ശ്രീകൃഷ്ണൻ വെറും ഒരു ഇതിഹാസ പുരുഷനാണ്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയാണ്.
കൃഷ്ണൻ ഒരു മഹാപുരുഷനാണ്, പക്ഷെ പരമദിവ്യോത്തമമായ പുരുഷനല്ല. ഇത് പറയാനായിട്ട് ഇവർക്ക് എന്താ ക്വാളിറ്റി ഉള്ളതെന്ന് നമ്മൾ അവരോട് ചോദിച്ചാൽ അവരെന്താ പറയാ? അവർക്ക് അതിന്, അതായത് വേദങ്ങളിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ശരിക്കും വേദം പഠിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? നമ്മൾ അതാണ് അറിയേണ്ടത്. അവർക്ക് അവരുടെ ഇപ്പൊ അതുപോലെ വേദങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നുണ്ട്, പക്ഷെ അത് ശരിക്കും കറക്റ്റ് ആണോ? നമ്മൾ അതൊന്നും നോക്കണില്ല. നമ്മളെക്കാളും അറിവുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവര് പറയണതിന് അങ്ങനെ അങ്ങോട്ട് സ്വീകരിക്കുക. അതാണ് നമ്മൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം. പിന്നെ പറയുന്നത് കൃഷ്ണൻ ഒരു അവതാരം മാത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ വന്ന ഒരു അവതാരമാണ്. അപ്പൊ അവര് അടുത്ത് പറയുന്നു പല ദേവന്മാരുണ്ട്, എല്ലാവരും ഒരുപോലെയാണ്, അവരെ ആരാധിക്കുന്നത് കൃഷ്ണനെ ആരാധിക്കുന്നതിന് സമമാണ്. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ദേവന്മാരെ ഭജിച്ചാൽ നിങ്ങൾ ദേവലോകത്ത് പോകും, എന്നെ ഭജിക്കുന്നവർ എന്റെ അടുത്ത് വരുന്ന ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നല്ല ഗുരുവിൽ നിന്ന് വേണം ഭഗവാനെ മനസ്സിലാക്കാൻ. പിന്നെ അടുത്ത ഇതിൽ പറയുന്നു, ധ്യാനത്തിലൂടെയോ ആധ്യാത്മിക പ്രക്രിയയിലൂടെ ആർക്ക് വേണമെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനായി തീരാം. നമ്മള് ഭാഗവതത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രൗഢക വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ പോലെ വേഷം കെട്ടി നടന്നിട്ടുള്ള ഒരാളെ പറ്റി കഥകൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ എല്ലാവരും ചിന്തിക്കുന്നത് ഭഗവാനെ പോലെ ആവാം. പക്ഷെ ഭഗവാനെ പോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചോദിക്കാം, അങ്ങനെ പറയുകയാണെങ്കിൽ എന്നാ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ 7 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നപ്പോ ചെറുവിരലിൽ ഉയർത്തി, അതുപോലെ ഏതെങ്കിലും ഒരു ഭഗവാൻ എന്ന് പറയുന്ന ആൾക്ക് ചെയ്യാൻ പറ്റുമോ? നമ്മൾ ചോദിക്കണം. അല്ലാണ്ട് അവര് പറയണതിന് അങ്ങനെ അതേപടി നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളെ അവര് ചൂഷണം ചെയ്യാ ചെയ്യുന്നത്. അടുത്തതിൽ പറയുന്നു, ശ്രീകൃഷ്ണൻ എന്ന വ്യക്തിയെ അല്ല, മറിച്ച് കൃഷ്ണനുള്ള അജാതവും സനാതനവുമായ പ്രകൃതിയെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ കൃഷ്ണൻ എന്നുള്ള വ്യക്തിയെ അവരെ അംഗീകരിക്കണേ ഇല്ല. നമ്മൾക്ക് അറിയാം, നമ്മുടെ ഭഗവത്ഗീതയില് ഏറ്റവും അധികം വ്യാഖ്യാനങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. പല ഭാഷകളിലും പലരും എഴുതിയിട്ടുണ്ട്. അപ്പോ അതിലൊന്നും അവര് ഭഗവാനെ അതേപടി ഭഗവാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത് അവരുടെ രീതിയിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണൻ എന്നിൽ കാരുണ്യം ചൊരിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ ശരണം പ്രാപിക്കും. അത് അതായത് ഞാൻ ചോദിച്ചത് എനിക്ക് തന്നാൽ ഞാൻ ഭഗവാന്റെ ആളായി, ഇല്ലെങ്കിൽ ഭഗവാൻ ഇല്ലാത്ത കുറ്റങ്ങളില്ല. നമ്മൾ ആദ്യം നമ്മളെ പറ്റി മനസ്സിലാക്കണം, നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ, നമ്മൾ എന്നിട്ടാണ് ഈ ചോദിക്കുന്നത് എന്ന് നമ്മൾ അറിയണില്ല. നമ്മൾ ചോദിച്ചത് തന്നില്ലെങ്കിൽ പിന്നെ കൃഷ്ണന്റെ അടുത്തേക്ക് പോവില്ല. പിന്നെ ജ്ഞാനപ്രാപ്തിയുടെ ഒരു ചവിട്ടുപടി മാത്രമാണ് ഭക്തി. അതായത് ഭക്തി എന്ന് പറയുന്നതിന് ഇപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ, എല്ലാത്തിലും ചുതി വന്ന പോലെ തന്നെ ആൾക്കാര് ധ്യാനത്തില് ആദ്യം യോഗയിൽ അഷ്ടാംഗ യോഗയിൽ കൂടെ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ അവർക്ക് പല സിദ്ധികളും വരും. അവിടെയാണ് നമ്മൾ പെട്ടുപോണത്. അതായത് ഈ പലതരം സിദ്ധികൾ വന്നു കഴിഞ്ഞാൽ ആ സിദ്ധികൾ വെച്ചിട്ട് അവര് ചില ആൾക്കാർക്ക് ചില എന്താ പറയുക, ഹരേ കൃഷ്ണ, മദജി ഹാൻഡ് റൈസ് ചെയ്തത് എന്തിനെങ്കിലും ആണോ? ഹരേ കൃഷ്ണ. അപ്പൊ പലരും പല തരത്തില് എന്താ പറയാ ഇതുണ്ടല്ലേ, ജ്ഞാനത്തിന്റെ ഈ അഷ്ടാംഗ യോഗയിൽ കൂടെ ധ്യാനത്തിലിരിക്കുന്നു. അപ്പൊ അങ്ങനെ സിദ്ധികൾ വരുന്നു. അപ്പൊ നമ്മളെ പോലെ സാധാരണക്കാർക്ക് അത് കാണുമ്പോ ഇതാണ് കറക്റ്റ് അങ്ങനെ പറഞ്ഞ് ഈ യോഗയ്ക്ക് തന്നെ പലതരത്തിലുള്ള വെർഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ കാണുന്ന ഈ യോഗ തന്നെയല്ല, ഇപ്പോ എന്താ പറയാ, ശരിക്കുള്ള യോഗയ്ക്ക് പകരം ഹഠയോഗ തന്നെ പല വിധത്തിലാണ്. ഡാൻസ് രൂപത്തില്, അക്രോബാറ്റിക്സ് ആയിട്ട് വരിക, അങ്ങനെ പലതരത്തിൽ കാണിക്കുമ്പോൾ അതിന്റെ പവിത്രത നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്നു, ഇപ്പറഞ്ഞ ആശയങ്ങൾക്കൊന്നും തന്നെ യഥാർത്ഥ അടിസ്ഥാനമോ ശാസ്ത്രാടിസ്ഥാനമായ പിന്തുണയോ ഇല്ല. ഈ ആശയങ്ങൾ ഭ്രമാത്മകമാണെങ്കിലും എങ്ങനെയോ ഹൈന്ദവ സമൂഹത്തിലെ ജനപ്രീതി ആർജിച്ചു. അത് കാരണം നമ്മൾക്കും തോന്നണത് ധ്യാനത്തിലിരുന്നാൽ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റും, ഭഗവാൻ അങ്ങനെയാണ്. പക്ഷെ ശരിക്കുള്ള ഭഗവാനെ നമ്മൾ അറിയാത്തത് കൊണ്ടും അത് നമുക്ക് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ ഇതില് പ്രഭുപാദ പറയാണ്, ഈശ്വരവിശ്വാസി എന്ന് സ്വയം നടിക്കുന്ന അസൂയാലുക്കളായ ജനങ്ങളാണ് ഈ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ശ്രീകൃഷ്ണനെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് അവര് നമ്മളെ എന്ത് ചെയ്യണു? നമ്മളെ പിന്തിരിപ്പിക്കണു. കാരണം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രഭുപാദ ഇത് 2 ദിക്കിലും റിപ്പീറ്റ് ചെയ്യാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം പ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അല്ലെ, എന്നെ ശരണം പ്രാപിച്ചാൽ നിന്റെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ
നിന്നെ മോചിപ്പിക്കാന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടും നമ്മൾ ഭഗവാനുടെ അത്രം കൂടെ അറിവില്ലാത്തവര് പറയണതിനെ ആശ്രയിക്കുന്നു. അപ്പൊ ശരിക്കും മൂഢന്മാരെ നമ്മളല്ലേ? അവരെയാണ് ഭഗവാൻ മൂഢന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് കുറച്ചെങ്കിലും അറിഞ്ഞിട്ടും അത് ശരി എന്ന് പറഞ്ഞു പോയാൽ നമ്മളും മൂഢന്മാരുടെ പട്ടികയിൽ തന്നെ വരികയാണ്. പിന്നെ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരികയാണ് ഒരു ഭഗവത്ഗീതയിലെ 7-ാമത്തെ അധ്യായത്തിലെ 15-ാമത്തെ ശ്ലോകാണ്. നമാം ദുഷ്കൃതിനോ മൂഢാ പ്രപദ്യന്തേ നരാധമ മായയാപഹൃത ജ്ഞാനം ആസുരം ഭാവമാശ്രിത. അതായത് ഭഗവാൻ സുകൃതികളെ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞ 4 കൂട്ടം ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്. അതായത് സുകൃതികൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പലതരത്തിലും നല്ല എന്താണ്, ചിലപ്പോ നമുക്ക് ആഗ്രഹം ഭഗവാനെ എന്താ പറയാ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നവരുണ്ട്. എന്താണ് ഭഗവാൻ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോ പിന്നെ നമ്മുടെ എന്താ പറയുക അർത്ഥനിവൃത്തിക്കായിട്ട് നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഭഗവാനെ ആഗ്രഹിക്കുന്നവരുണ്ട്. പിന്നെ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഇവരെയൊക്കെ സുകൃതികളെന്നും ഇവിടെ ഇവരെ ഭഗവാൻ പറയുന്നത് ദുഷ്കൃതികളെന്ന്. ഈ ദുഷ്കൃതികൾ 4 തരത്തിലുള്ള ആൾക്കാരാണ്. മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയെ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരവാദികള്. ഇതിൽ ഏറ്റവും കഷ്ടം നിരീശ്വരവാദികളാണ്. കാരണം എന്താന്ന് വെച്ചാൽ അവര് ഭഗവാൻ ഇല്ല എന്ന് സമർത്ഥിക്കുന്നവരാണ് അല്ലെ. മൂഢന്മാർ എന്ന് ഭഗവാൻ പറയണത് എന്താ വെച്ചാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ്. എന്നാലും ഭഗവാൻ ഇവിടെ മൂഢന്മാരെന്നാണ് അവരെ പറയണത്. കാരണം അവർക്ക് പകലന്തിയോളം ജോലി ചെയ്ത്, അപ്പൊ അവര് നമ്മളോട് ചോദിക്കുന്നത് ആത്മാവ് പരമാത്മാവ് ഒന്നും കേൾക്കാനുള്ള സമയം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾക്ക് അതിന് മാത്രം ജോലിയുണ്ട്, ഞങ്ങളുടെ കുടുംബം പുലർത്തണ്ടേ. കറക്റ്റാണ്, ഇല്ല എന്നല്ല പറയണ. പക്ഷേ ഈ മനുഷ്യൻ ഒരു ജന്മം കിട്ടിയിട്ട് മൃഗങ്ങളെ പോലെ ഒരു കഴുത എന്നാണ്, കഴുതയോടാണ് ഉപമിക്കുന്നത്. കഴുത രാവ് തൊട്ട് വൈകുന്നേരം വരെ പകലന്തിയോളം പണിയെടുത്തിട്ട് കിട്ടുന്നത് എന്താ? ഒരു പിടി പുല്ല്. ഈ ഒരു പിടി പുല്ല് അതിന്റെ ഉടമസ്ഥൻ കൊടുത്തില്ലെങ്കിലും ആ കഴുതയ്ക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ കഴുതയുടെ ഇതറിയണില്ല. കുങ്കുമം അല്ലെ, ഗർദഭൻ കുങ്കുമം ചുമക്കണമെന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് നരാധമന്മാര്. നരന്മാരിൽ അധമൻ എന്നാണ് പറയണത്. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ധർമ്മങ്ങളെ ഒന്നും ആചരിക്കാത്തവരാണ്. പിന്നെ മായയെ കൊണ്ട് അപഹരിക്കപ്പെട്ടവർ ആരാണ്? പണ്ഡിതന്മാരെന്ന് അറിയണ കുറെ ആൾക്കാരുണ്ട്. നമുക്കറിയാം ഭയങ്കര സ്കോളേഴ്സ് ആണ്, അല്ലെങ്കിൽ എനിക്ക് അതിനെ എല്ലാത്തിനെ പറ്റി അറിയാം. പക്ഷെ അവർക്ക് ഭഗവാനെ പറ്റി അപ്പോഴും അവരെ അറിയണില്ല. അവര് ഭഗവാനെ പറ്റി നല്ലത് പറഞ്ഞു തരുന്നില്ല നമുക്ക്. ഹരേ കൃഷ്ണ. അത് പിന്നെ ഭഗവാൻ പറഞ്ഞത് നിരീശ്വരവാദികളെ പറ്റി. എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, പരിശുദ്ധ ഭക്തന്മാരാകാൻ ആഗ്രഹിക്കുന്ന ഏവരും അഭക്തന്മാരിൽ നിന്ന് മാറി നിൽക്കണം. അതായത് അത് നമ്മളെ വളരെയധികം താഴ്ത്തേക്കിടും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. നമ്മളിപ്പോ കൃഷ്ണാവബോധത്തിലാണ് എന്ന് പറഞ്ഞാൽ, കാരണം കുറച്ച് ചിട്ടകള്, കുറെ ഒന്നും പറയണില്ല അല്ലെ, കുറച്ച് ചിട്ടകൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ അതിനെ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അവര് ഇതിനെപ്പറ്റി നിറയെ കുറ്റം പറഞ്ഞു തരും. അപ്പോ അതും നമ്മുടെ ഭക്തിയെ മോശമാക്കാനായിട്ട് സാധിക്കും. പിന്നെ 2 തരം ആൾക്കാരെ പറ്റി പ്രഭുപാദ ഇവിടെ പറയുന്നുണ്ട്. മായാവാദക്കാരൻ, സഹജീയസർ. ഈ മായാവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അതിന് നമ്മുടെ മഹാപ്രഭു ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി നമ്മൾ ഇന്നലെ പറഞ്ഞു. പ്രഭു 24 വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. ഭാര്യയും അമ്മയും ഉണ്ടായിരുന്നു. പക്ഷെ അവരെയൊന്നും ആ കുടുംബം അല്ല, വലിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മഹാപ്രഭുവിന്റെ അവതാരം തന്നെ അല്ലെ. അപ്പൊ മഹാപ്രഭു എന്താ പറയണത്? മായാവാദി കൃഷ്ണെ അപരാധി എന്നാണ്. മായാവാദികളെ കൃഷ്ണനോട് അപരാധം ചെയ്യുന്നവരാണെന്നാണ് മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ അവര് ഭഗവാൻ നിരാകാരവാദി എന്നാണ്. നിരാകാരവാദി, അതായത് ഭഗവാന് വ്യക്തി രൂപമില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഭഗവാനെ വ്യക്തിരൂപത്തോടുകൂടെ ആരെ ആശ്രയിക്കുന്നുവോ അവര് ശരിക്കുള്ള ഭക്തന്മാരെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നമുക്ക് പ്രഭുപാദ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയണു, മനുഷ്യ സമുദായത്തിന് ഏറ്റവും അപകടകരമായ കാര്യമാണ് ഈ മായാവാദം. എന്നാൽ സഹജീയവാസം എന്ന് പറഞ്ഞാൽ എന്താ? അവര് വലിയ ഭക്തന്മാരായിട്ട് നടിക്കും. ഇപ്പൊ ഇതേപോലെ എന്താ പറയാ, കുറി തൊടുക, ഗണ്ടിമാല ഇടുക, ജപിക്കുക. പക്ഷെ അവര് എല്ലാം ശരിക്കുള്ള വിധത്തിൽ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പൊ നമുക്ക് നമ്മുടെ ഗുരുപരമ്പര എന്ന് പറഞ്ഞാൽ ഗുരു പറയണതിനെ അതേപടി അനുസരിക്കുക, അത് മറ്റുള്ളവരിൽ എത്തിക്കുക. പക്ഷെ ഗുരു പറയണതിനെ അനുസരിക്കാണ്ട് അവര് കൃഷ്ണഭക്തന്മാരാണ്.
എന്നാലും അവരെ കപടവാദികൾ എന്നാണ് പ്രഭുപാദ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് അവര് എന്താണോ ഗുരുപരമ്പര എന്ന് പറഞ്ഞാൽ ചിലപ്പോ ചില ഗുരുക്കന്മാര് ഭയങ്കര അറിവുള്ളവരായിരിക്കും, ചിലപ്പോ അല്ലാത്തവരായിരിക്കാം. പക്ഷെ നമ്മള് ഏതായാലും നമ്മുടെ പരമ്പരയിലുള്ള ഗുരുവിനെ നമ്മള് ബഹുമാനിക്കണം. അപ്പൊ അങ്ങനെ ഇല്ലാത്ത കുറച്ച് ആൾക്കാരെയാണ് സഹജവാദികൾ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഭക്തിയെ പറ്റി എന്താ പറയണത്? ഭഗവാൻ പരമപുരുഷനും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ വ്യക്തിത്വവും ആത്മീയ രൂപവും അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ശരണം പ്രാപിക്കലാണ് ഭക്തി. അപ്പൊ ഭക്തിയെ പറ്റിയൊരു നിർവചനം നമുക്ക് ഭഗവാൻ പ്രഭുപാദ തന്നിട്ടുണ്ട് അല്ലെ. ഭഗവാനാണ് പരമപുരുഷൻ അല്ലെ, നമുക്കറിയാം. ആ ഭഗവാന്റെ അദ്ദേഹം എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപമാണ്, സച്ചിത് ആനന്ദമാണ് ഭഗവാൻ അല്ലെ. ഭഗവാന്റെ രൂപം അതീന്ദ്രിയമാണ്. നമ്മുടെ പോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല ഭഗവാന്റെ രൂപം. അതുകൊണ്ടാണ് ഭഗവാനെ അതീന്ദ്രിയ രൂപം എന്ന് പറയണത്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ, ആ വ്യക്തി, അതായത് ശ്യാമസുന്ദര ഭഗവാനായിട്ട്, ആ കാർമേഘവർണ്ണനായിട്ടുള്ള ഭഗവാന്റെ ഓടക്കുഴലോട് കൂടിയുള്ള ആ രൂപത്തിനെ നമ്മൾ സ്മരിക്കുമ്പോ അതാണ് ശരിയായ ഭക്തി അല്ലെ. നമ്മുടെ തന്നെ മുമ്പിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പറയാ, ഭഗവാൻ എന്താ പറയാ, ഇവിടെ ഉടുപ്പിയില് അല്ലെ, ഭഗവാൻ അപ്പൊ രൂപമില്ലെങ്കിൽ എങ്ങനെയാ ഭഗവാൻ അവിടെ നിന്നിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയത്? ആ ഭക്തന്, കനകദാസ് എന്ന് പറഞ്ഞ ഭക്തന് എങ്ങനെയാ ജ്ഞാനപ്പാന് ഇത് നമ്മുടെ പൂന്താനം തിരുമേനിക്ക് ഭഗവാൻ. അപ്പോ ഭഗവാന് വ്യക്തിരൂപം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്തത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ മായാവാദക്കാരുടെ എല്ലാവരുടെയും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ടാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് മായാവാദ വ്യാഖ്യാനങ്ങളുടെ കപടത്വത്തെ അദ്ദേഹത്തിന്റെ ചരിതാമൃതത്തിലൂടെ മനസ്സിലാക്കണം. പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയണത്, തത്വദീക്ഷയില്ലാത്ത പ്രസംഗം. കുറെ പേര് നമ്മൾക്കറിയാം, ഇപ്പൊ നമ്മള് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ടിവിയിലോ നോക്കിയാല് യാതൊരു തരത്തിലും നമ്മുടെ സനാതന ധർമ്മത്തിലല്ലാത്തവര് വളരെയധികം ഭഗവാന്റെ കാര്യങ്ങൾ പറയും. എന്തിനാണ് അവരത് പറഞ്ഞു തരുന്നത്? അവർക്ക് അറിവുണ്ടായിട്ടായിരിക്കും പറഞ്ഞു തരുന്നത്. പക്ഷെ അവരുടെ വേണ്ട പ്രശസ്തിക്ക് വേണ്ടിയിട്ട്, പ്രശസ്തി, പണം, ധനം, അതെല്ലാം സ്വീകരിക്കാൻ വേണ്ട ഇപ്പോഴത്തെ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഹിന്ദു മതത്തിനെ പറ്റി സംസാരിക്കാൻ. പക്ഷെ അവരവിടെയും ഭഗവാന്റെ വ്യക്തിത്വത്തിനെ പറ്റി മനസ്സിലാക്കണേ, ഭഗവാനെ പറ്റി അല്ല പറയണേ. നമ്മുടെ ആചാരങ്ങളുടെ മഹിമ, അല്ലെങ്കിൽ നമ്മുടെ വേദത്തിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് അവരെന്നാൽ സനാതന ധർമ്മത്തിലെ ഭഗവാൻ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല? എന്തുകൊണ്ട് അവർ അതിനെ ഫോളോ ചെയ്യണില്ല? അപ്പൊ അവർക്കെല്ലാം വേണ്ടത് എന്താണ്? ആദരവ്. അപ്പൊ അതില് നമ്മള് അറിയാണ്ട് പോലും നമ്മൾ അതിൽ വീഴുകയാണ് ചെയ്യണത്. പിന്നെ പറയണു, ഹരേ കൃഷ്ണ. ഇവിടെ സാധുക്കൾ എന്ന് പറയുന്നത് ഭക്തന്മാരെയാണ്. എന്നാ പക്ഷെ സാധുക്കൾ എന്താ ചെയ്യണേ? ഭക്തന്മാരെന്താ ചെയ്യണത്? ഭക്തന്മാർക്ക് ഒന്നും വേണ്ട അല്ലെ. ഭക്തന്മാർക്ക് എന്താ വേണ്ടത്? ഭഗവാനുമായിട്ടുള്ള ഐക്യം. അപ്പൊ അവരുടെ ആഗ്രഹം എന്താണ്? ഭഗവാനെ പറ്റി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുക. അവരിനെ സാധു എന്ന് പറയുന്നത് ഭക്തന്മാരെയാണ്. കാരണം ഈ ഭക്തന്മാരെന്താ ചെയ്യണത്? നമ്മുടെ ഈ ജന്മത്തില് ഭൗതിക സുഖത്തിലെക്കാളും അവർക്ക് ആഗ്രഹം എന്താ? ഭഗവാന്റെ കൂടെയുള്ള ജീവിതം അല്ലെ. ഈ ഭൗതിക സുഖം ഇന്നിപ്പോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നല്ല വീട്ടിൽ ജനിച്ചു, അടുത്ത ജന്മം നമ്മൾക്ക് എന്താന്ന് എങ്ങനെയാ അറിയാൻ പറ്റുക? അപ്പൊ ഭഗവാൻ അതിനൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നെ ശരണം പ്രാപിക്കണവര് ഒരിക്കലും തിരിച്ചു വരണില്ല എന്നല്ലേ. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളയവരം ന പ്രയാതി സമദ്ഭാവം നാദി നാത്രിത്വ സംശയ അല്ലെ. എന്നെ തന്നെ മരണസമയത്ത് എന്നെ തന്നെ ചിന്തിച്ച ഒരാൾക്ക് ഒരിക്കലും തിരിച്ചു വരണ്ടെന്ന് ഭഗവാൻ പറയുന്നു. ആ ഭഗവാന്റെ ധാമത്തില് അതീന്ദ്രിയമായ ആ സുഖങ്ങൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഗുരുശിഷ്യ പരമ്പര എന്താണ് പറഞ്ഞിട്ടുള്ളത് അതിനെ നമ്മൾ പൂർണ്ണമായും അതിനെ മനസ്സിൽ എടുക്കുക, എന്നിട്ട് അതിനെ ഫോളോ ചെയ്യാം. പിന്നെ ഇവിടെ പറയേണ്ട ഇത്, നമ്മളിപ്പോ നേരത്തെ സഹജീവവാദികളെ പറ്റി പറഞ്ഞു. വൈഷ്ണവരായിട്ട് നടിക്കുന്നുണ്ടെന്ന് കുറച്ചു പേര്. വൈഷ്ണവ തിലകമൊക്കെ ഇട്ട്, പിന്നെ എന്താ പറയാ, ഈ മാലയൊക്കെ ജപിച്ച്. പക്ഷെ അവരെല്ലാവരും കാരണം അവര് ശരിക്കുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രഭുപാദ പറഞ്ഞതിന് വിപരീതമായിട്ട് അവർ വേറൊരു വഴി തെരഞ്ഞെടുക്കില്ല. ഇതിപ്പോ നമുക്ക് IDC കോഴ്സുള്ളതിൽ ഇതിനെ പറ്റിയെല്ലാം വളരെ വിശദമായിട്ട് പഠിപ്പിച്ചു തരും. ഇതിപ്പോ ഒന്ന് പറഞ്ഞു പോണൂന്നേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് അതൊക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഭഗവാന്റെ ഗുരുപരമ്പര പറഞ്ഞിട്ടുള്ളതിനെ ഫോളോ ചെയ്യാത്തവരെല്ലാവരെയും
കപട നാട്യക്കാരെന്ന് തന്നെയാണ് പ്രഭുപാദ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മള് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ശുദ്ധ ഭക്തന്മാരുമായിട്ട്, അതായത് സത്സംഗം. നമുക്ക് തന്നെ അറിയാം, കൂട്ടുകെട്ട് എന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും. അത് വലിയവർക്കും ബാധകമാണ്. നമ്മുടെ കൂട്ടുകെട്ട് അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ മുന്നേറ്റം. പുരോഗതി എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് അടുക്കാനുള്ള നമ്മുടെ മാർഗം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 10 ദിവസം, കറക്റ്റ് ആയിട്ട് പറയാം, 10 ദിവസം കൂടെ വേണ്ട, നമ്മൾ ഭൗതികതയിലുള്ള കുറെ ആൾക്കാരായിട്ട് നമ്മൾ സംസാരിച്ചിരുന്ന് നോക്കൂ. നമ്മൾ ജപവും മറക്കും, ക്ലാസ് കേൾക്കണതും മറക്കും, ഭഗവത്ഗീത വായിക്കണതും മറക്കും. കാരണം അത്രയ്ക്ക് ശക്തിയാണ് മായ എന്ന് പറയുന്നത്. മായയാപഹൃത ജ്ഞാനം എന്ന് പറഞ്ഞില്ലേ നേരത്തെ, ആ നമ്മുടെ ജ്ഞാനത്തിനെ തന്നെ മായ അങ്ങോട്ട് മാറ്റിക്കളയും. എന്നാൽ ശുദ്ധഭക്തന്മാരുടെ കൂടെ ഇരിക്കുകയാണെങ്കിലോ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്, ഇന്ന് എനിക്ക് ജപിക്കണം, ഇന്ന് എനിക്ക് ഈ ക്ലാസ് കേൾക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മളെപ്പോഴും സത്സംഗത്തിനെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഭഗവാന്റെ അവതാരങ്ങളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന കുറച്ച് പേരുണ്ട് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ വിശ്വരൂപ ദർശനത്തിൽ കാണിച്ചു കൊടുക്കുമ്പോൾ പറയണ്ട അർജുനനോട്, അർജുന, ഞാൻ ഈ വിശ്വരൂപം നിനക്ക് കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈശ്വരൻ എന്ന് പറഞ്ഞിട്ട് കലിയുഗത്തില് അല്ലെ, അതായത് ആൾക്കാർ, കലിയുഗം മാത്രമല്ല ആ സമയത്ത് ആൾക്കാര് വരുന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കണമെന്ന്, അതാണ് മാനദണ്ഡമായിട്ട് ഭഗവാൻ പറയണേ. വിശ്വരൂപ ദർശനം കാണിച്ചു തരാൻ പറ്റുമോ, അങ്ങനെ ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവര് ശരിയായിട്ടുള്ള ഭഗവാനാണോ എന്ന്. കാരണം ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചപ്പോ അർജുനനെ പറയണ്ടല്ലേ, ഭഗവാനെ എനിക്ക് പേടിയാവണു, അങ്ങയുടെ ശ്യാമസുന്ദര രൂപം എനിക്ക് കണ്ടാ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഉയർന്ന മനസ്സ്, ഒട്ടും അസൂയ ഇല്ലാത്ത അത്രയും പൂർണ്ണതയുള്ള ഒരു ഇതാണ് ആത്മാവായിരുന്നു, ഒരാളായിരുന്നു അർജുനൻ. അതുകൊണ്ടും കൂടിയാണ് അർജുനന് അത് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. എന്തിനാ? നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവാനായിട്ട്. പിന്നെ ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നു, ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്ര വിധിന്ദിന ഐകാന്തികി ഹരേർ ഭക്തിർ ഉത്പാദായൈവ കൽപ്പതേ. അതായത് പഞ്ചരാത്ര വിധി പ്രകാരമുള്ള പൂജാവിധികൾ ചെയ്യാണ്ടിരിക്കുക, സ്മൃതി പുരാണങ്ങളെ പറ്റി നമ്മള് അവഗണിക്കുക, അങ്ങനെയുള്ളവര് എന്താ ചെയ്യുന്നത്? ഭക്തിയുത സേവനത്തിന് ഒരു ഉപദ്രവമായിരിക്കുന്നു. കാരണം അവർക്ക് ചെയ്യാൻ പറ്റില്ല. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവർക്ക് ചെയ്യണ്ട എന്നുള്ളതിനെ അവർ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ഇപ്പൊ മാംസാഹാരം കഴിക്കണം എന്നുള്ള ഒരാള്, മാംസമാണ് ഏറ്റവും വലുത്, അതാണ് ആരോഗ്യം കിട്ടുള്ളൂ എന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് നമ്മുടെ മനസ്സിൽ അടിയുറപ്പിച്ച് വയ്ക്കുകയാണ്. നമ്മുടെ പൂർവികന്മാര് മുഴുവനും മാംസാഹാരം കഴിച്ചിട്ടല്ലല്ലോ അവർക്ക് ഇത്രയും ശക്തി ഉണ്ടായത്. ആനയ്ക്ക് ശക്തി ഉണ്ട്, ആന എവിടെങ്കിലും മാംസാഹാരം കഴിക്കുന്നുണ്ടോ? ആനയാണ് ഏറ്റവും ശക്തിയുള്ള സസ്യബുക്ക് അല്ലെ. അപ്പൊ നമ്മൾ അതൊന്നും ചിന്തിക്കാണ്ട് നമ്മൾ പറയണത്, നമ്മുടെ ഡോക്ടേഴ്സ് ആണെങ്കിലും അവരും പറയണത് മുഴുവനും നമ്മൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ വാക്യമായിട്ട് എടുക്കുന്നത്. എന്നിട്ട് പറയണു, ആധികാരികവും വിശ്വാസയോഗ്യവുമായ പരിശീലനങ്ങൾ ഒരു വശത്തും ആചാരങ്ങൾ മറ്റൊരു വശത്തും നടന്നു വരുന്നു എന്നുള്ളതാണ് ആധുനിക ഭാരതത്തിലെ ആധ്യാത്മിക സംസ്കാരത്തിന്റെ അവസ്ഥ. അതായത് നമ്മള് ആധികാരികമായിട്ട് പറഞ്ഞു തരുന്നു, പക്ഷെ നമ്മള് ആചാരങ്ങൾ എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങൾ നമ്മള് തെറ്റായ മാർഗത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾക്ക് ഗുരു ശിഷ്യ പരമ്പരയിൽ കിട്ടിയ ഒരു വലിയൊരു അവസരമാണ്. ഓരോ പുസ്തകങ്ങൾ വായിച്ചിട്ട് അദ്ദേഹം ഇത് പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ അതിനെ നമ്മൾ അതേപടി തന്നെ എടുക്കുക. കാരണം ഹരേ കൃഷ്ണ, എന്റെ ഇന്റർനെറ്റ് ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അതായത് പറയണത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഹിന്ദുക്കൾക്കാണ് ഇത് ഏറ്റവും വലിയ പ്രശ്നം. എന്തുകൊണ്ടാ? കാരണം നമുക്ക് നമ്മുടെ ശാസ്ത്രത്തിനെ പറ്റി അറിവില്ല അല്ലെ. നമ്മളെ ആകെ നമ്മൾക്ക് അറിയാവുന്ന എന്താ? അമ്പലത്തിൽ പോവാ, അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിക്കുക, വഴിപാട് നടത്തിയിട്ടെങ്ങാനും അത് നേരെ ആയില്ലെങ്കിൽ ആ സ്വാമിയെ കുറ്റം പറയുക, അത്രയും പണം പോയി എന്ന് പറയുക. അങ്ങനെ പറഞ്ഞ് ഭക്തിയും കൂടെ ഇല്ലാണ്ടാവും. അവിടെ പോയിട്ട് ഒരു കാര്യമില്ല, ആ സ്വാമി 2 പൂവും കൂടെ എടുത്തിട്ടില്ല, അപ്പൊ തന്നെ എനിക്ക് പ്രസാദം തന്നു. എന്നാ പിന്നെ നമ്മൾ എന്തിനാ അതിന് പോണത്? അപ്പൊ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ചില വിദ്യകള്. നമുക്ക് തന്നെ നമ്മുടെ വീട്ടില് ഭഗവാനെ ആരാധിക്കാം, നമുക്ക് തന്നെ ഭഗവാന് പ്രസാദം വെക്കാം, നമ്മൾക്ക് തന്നെ ഭഗവാന് വേണ്ടി മാല കെട്ടിയിടാം. നമ്മുടെ നാട്ടിൽ നമ്മൾ കൊണ്ടുപോയി ഒരു മാല കെട്ടിയിട്ടാ അവരിടില്ല, കാരണം അത് അശുദ്ധമാണ്, അവർക്ക് തന്നെ കെട്ടിയിടണം. അപ്പൊ എന്തുകൊണ്ടാണ്? പക്ഷെ എന്നാൽ നമ്മൾ അമ്പലത്തിൽ പോകണം, കാരണം ഭഗവാന്റെ അർച്ചാവിഗ്രഹം ഭഗവാന്റെ തന്നെ മൂർത്തി രൂപമാണ്, അതിനെ നമ്മൾ കണ്ട് സേവിക്കണം.
അമ്പലത്തിൽ നടത്തുന്ന നമ്മൾ പൈസ കൊടുക്കണ ആ അമ്പലമാണ് നമ്മുടെ സനാതന ധർമ്മത്തിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? തെറ്റായ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കരുത്. പിന്നെ ശ്രീല രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുശിഷ്യ പരമ്പര നമ്മെ പഠിപ്പിക്കുന്നു. അന്യാഭിലഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണ അനുശീലനം ഭക്തിർ ഉത്തമ. ഭക്തിക്ക് ഏറ്റവും വേണ്ടത് എന്താണ്? കാമ്യകർമ്മങ്ങളുടെയും തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങളുടെയും സ്പർശമില്ലാതെയും ഭൗതിക ലാഭങ്ങൾ പ്രതീക്ഷിക്കാതെയും കൃഷ്ണന് അനുകൂലമായി ഭക്തിയുത സേവനം സമർപ്പിക്കണം. ഇത് സാധാരണക്കാരല്ല പറഞ്ഞു തന്നിട്ടുള്ളത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുള്ള ഷഡ് ഗോസ്വാമിമാരിലെ ഒരാളാണ് ഇത് പറഞ്ഞു തരുന്നത്. അത് ഭക്തിരസാമൃത സിന്ധു, അതൊക്കെ 3rd ലെവലിലൊക്കെ പഠിക്കുമ്പോൾ ഇതിനെ പറ്റിയെല്ലാം പഠിക്കാൻ പറ്റും. അത് പറഞ്ഞു തരുന്നതാണ് ഭഗവാന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഭക്തിയുത സേവനം. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തന്മാരും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വ്യത്യാസം മനസ്സിലാക്കണം. അതായത് തെറ്റേതാണ് ശരി ഏതാണ് എന്നുള്ളത് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ കൃഷ്ണാവബോധ പ്രസ്ഥാനം മനുഷ്യരാശിയെ അതിന്റെ അന്ധകാരം നിറഞ്ഞ ഘട്ടങ്ങളിൽ നിന്നും രക്ഷിച്ചു. അതായത് ആ സമയത്ത് നമ്മുടെ ജപ ക്ലാസ്സിൽ ഒരു കഥ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരു ബുദ്ധിമന്ദാഖാന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അതില് ഈ പറഞ്ഞ അവിടുത്തെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന മുസ്ലിം ഫക്കീറുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് മേത്ത് തളിച്ചു കഴിഞ്ഞാല് അവൻ ജാതിഭ്രഷ്ടനായി. അപ്പൊ അങ്ങനെയാണ് അധികം ആൾക്കാരെയും അവര് പിന്നെ എന്താ അത് നമ്മുടെ തെറ്റ് തന്നെ. നമ്മുടെ ആൾക്കാരെ എന്ത് ചെയ്യും? അവരെ തെറ്റുകാരാണ്, ഇനി അവര് നമ്മുടെ ഇതിൽ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ പുറത്താക്കും. അങ്ങനെയാണ് ഇതിന് മാത്രം ആൾക്കാര് അന്യമതത്തിലേക്ക് വന്നത്. അപ്പൊ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതെല്ലാം വളരെ മോശമായിട്ട് അന്ധകാരം നിറഞ്ഞ കാലഘട്ടം എന്നാ പറയണത്. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ആൾക്കാര് അനാചാരങ്ങളിലാണ് പെട്ട് കിടന്നിരുന്നത്. അപ്പൊ ഈ കയ്യിൽ ഒരിത്തിരി വെള്ളം തളിച്ചിട്ട് അപ്പൊ ഒരു ബുദ്ധിമന്ദാഖാൻ എന്ന് പറഞ്ഞ ഒരാളിന്റെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുകളിലും ഇതേപോലെ പണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അവനെ അവിടെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ആ ആള് പിന്നീട് അവിടുത്തെ ഉയർന്ന ഒരു ഇതായിട്ട് മാറുകയാണ്. അപ്പൊ ആ ആളുടെ ഭാര്യ ഇങ്ങനെ പുറത്ത് തല്ലി പാട് കണ്ടപ്പോ ചോദിക്കും, എന്താണ് ഇതിങ്ങനെ വന്നതെന്ന് ചോദിക്കും. പറയും, ഞാൻ പണ്ട് ബുദ്ധിമന്ദാഖാന്റെ വീട്ടിലെ സേവകനായിരുന്നു, പക്ഷെ എന്റെ അച്ഛനെ വളരെ എനിക്ക് ബഹുമാനപ്പെട്ട അപ്പൊ തന്നെ ആ സ്ത്രീ പറയണ കൊല്ലാനാണ്. അപ്പൊ പറയും, എനിക്ക് വേണ്ടപ്പെട്ടാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അവനെ മുഹമ്മദീയനാക്കാൻ പറയും. അപ്പൊ ഈ വെള്ളം കൊണ്ടൊന്ന് തളിക്കും. തളിച്ചപ്പോ അയാൾക്ക് ആകെ വിഷമമായി, അയാൾ ഓടി വരികയാണ് ചൈതന്യ മഹാപ്രഭു ചിരിച്ചിട്ട് പറയും, മാല ജപിക്കാൻ. അപ്പൊ മഹാപ്രഭുവിന്റെ ആ അനുഗ്രഹമാണ് നമുക്കൊക്കെ ഇതിൽ നിന്നെല്ലാം മാറാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയതല്ലേ. അപ്പൊ അത്രയും അനാചാരങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഒരാളൊന്ന് തൊട്ടു എന്ന് വെച്ച് നമ്മൾ അശുദ്ധം ആവണില്ല. അത് എന്തുകൊണ്ടാ? നമുക്ക് നമ്മളെ അറിയാഞ്ഞിട്ടാണത്. പിന്നെ മതപരമായ വികാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കേവലം ഒരു വിശ്വാസമല്ല കൃഷ്ണാവബോധം. സ്മരണാതീത കാലം മുതലേ അഭ്യസിച്ചു വരുന്ന പരമസത്യത്തെക്കുറിച്ചുള്ള ശാസ്ത്രമാണ്. സത്യത്തിന് മാറ്റമില്ലാത്തതിനാൽ ഇത് കാലോചിതമായ ശൈലികൾക്ക് വിധേയമാകുന്നില്ല. അതായത് പരമസത്യമാണിത്. പരമസത്യം ഇപ്പോ നമ്മളെല്ലാത്തിനും ച്യുതി സംഭവിക്കണു എന്ന് പറയുന്നുണ്ട്. കാരണം അത് നമ്മളിലുള്ള ക്വാളിറ്റീസ് കുറയുന്നതുകൊണ്ടാണ്. പക്ഷെ ഭഗവാനെ പറ്റിയുള്ള ശാസ്ത്രം നമ്മള് എന്നും ഒരേപോലെ തന്നെയാണ്. 5000 വർഷം മുമ്പ് ഭഗവാൻ എന്താണോ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അതിനവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. എന്തുകൊണ്ടാ? അത് ഭഗവാൻ പരമസത്യത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. അപ്പൊ കൃഷ്ണാവബോധം നേടുക എന്നതാണ് ഏറ്റവും വലിയ പരിപൂർണത എന്ന് പറയാണ് നമ്മൾക്ക് പ്രഭുപാദ. കൃഷ്ണാവബോധത്തിന്റെ അതുല്യമായ പരിശുദ്ധി മനസ്സിലാക്കാതെ ഒരു വ്യക്തിക്ക് പുരോഗമിക്കാനാകില്ല. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഊഹാപോഹങ്ങളിൽ കൂടെ ഒന്നും ഒരിക്കലും ഭഗവാനെ നമുക്ക് കിട്ടില്ല. ഭഗവാനെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേതോദർപ്പണം അല്ലെ, നമ്മുടെ മനസ്സിലുള്ള കളങ്കമെല്ലാം മാറ്റിയിട്ട് ഭഗവാനെ അവിടെ കുടിയിരുത്തണം. അപ്പൊ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിശുദ്ധത. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ പുരോഗമിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ തിരിച്ചും നമുക്ക് പ്രഭുപാദ പറയാണ്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലായ്പ്പോഴും ഫലപ്രദമാണ്. എങ്കിലും ത്വരിതമായി പുരോഗമിക്കണമെങ്കിൽ ഭൗതികമായ മതാനുഷ്ഠാന പ്രക്രിയകളോടുള്ള ആസക്തി ഉപേക്ഷിക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ അനാവശ്യമായിട്ട് വളരെയധികം ആചാരങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവിടെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ എന്താ ചെയ്യുന്നത്? ജാതി മതം ഒന്നും നമ്മൾ നോക്കണില്ല, അല്ലെ? അന്യ നാട്ടിലെ ആണോ, ഏത് നാട്ടിലെ ആൾക്കാർക്കും, ഏത് ജാതിയിലുള്ള ഏത് തരത്തിലുള്ള ആൾക്കാർക്കും കൃഷ്ണാവബോധം പരിശീലിക്കാം. ഇവിടെ ഒരു അയിത്തവുമില്ല, ഇവിടെ ഒരു തരത്തിലുള്ള മാറ്റി നിർത്തലുകളുമില്ല. ആർക്ക് വേണമെങ്കിലും പരിശീലിക്കാവുന്നതാണ് കൃഷ്ണാവബോധം. പിന്നെ ഇവിടെ പ്രഭുപാദ പറയുന്നത്, നമുക്ക് എല്ലാ പുസ്തകമൊന്നും വായിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഭഗവത്ഗീത യഥാരൂപം ഒന്ന് വായിച്ചാൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. പിന്നെ കൃഷ്ണാവബോധത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവരും മതത്തിന്റെ പേരിൽ മറ്റുള്ളവരെ ചതിക്കുന്നു, അല്ലെ? അത് നമുക്ക് ഇന്നിപ്പോ അറിയാം, അല്ലെ? എന്തൊക്കെ തരത്തിലാണ് ഓരോരുത്തരും മതം മാറ്റാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യണത്, അല്ലെ? അപ്പൊ ആ തരത്തിലുള്ള ആൾക്കാർ ചതിക്കുന്ന വിധത്തിലുള്ള വികാരപരമായ ആസക്തികളിൽ നിന്ന് മുക്തരായവരുമായി ഭക്തന്മാരുമായി സഹകരിക്കണം. അതായത് നമ്മൾ അതിൽ പെട്ടു പോണത് എന്തുകൊണ്ടാ? നമുക്ക് സഹവാസം, അല്ലെ? നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളാണ്, നമുക്ക് നോൺ വെജ് കഴിക്കണം, അപ്പൊ നമ്മൾ അതിനുള്ള ഒരു കൂട്ടുകെട്ടി പോയി പെടുകയാണ്. അപ്പൊ അവരുണ്ടാക്കി തരുന്ന പല ആഹാരങ്ങളും നമ്മൾ കഴിക്കും. അതേസമയം നമ്മൾ ഭക്തന്മാരുടെ കൂടെ പോവാണെങ്കിലോ നമുക്ക് ഈ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ചുതികളും സംഭവിക്കാൻ ഇടവരുന്നില്ല. പിന്നെ ഇവിടെ പ്രഭുപാദയുടെ ഇതിൽ നിന്ന് ചില പുസ്തകങ്ങളിൽ നിന്ന് ചിലത് ഇവിടെ പ്രഭുപാദ പറയണു. ഭക്തി രസാമൃതം ആസ്വദിച്ച ഭക്തന്മാർ ഊഹാപോഹങ്ങളിൽ നിന്നും അവ്യക്തിഗതവാദികളിൽ നിന്നും ഭക്തിയുത സേവനത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് ശ്രീല രൂപ ഗോസ്വാമി നിർദ്ദേശിക്കുന്നു. അതായത് നമ്മളാണ് അതിന്റെയൊക്കെ, പ്രഭുപാദയുടെ കൊച്ചുമക്കളാണല്ലേ നമ്മളൊക്കെ. അപ്പൊ നമ്മള് അമൂല്യ രത്നത്തെ ചോരന്മാരിൽ നിന്ന് സംരക്ഷിക്കണം, അല്ലെ? ഭക്തിയുത സേവനം സംരക്ഷിക്കണം എന്നാ പറയണേ. ഭഗവാന് നമ്മൾ എങ്ങനെയാണ് സേവനം ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാ ഭക്തി ചെയ്യണ്ടേ, എന്താണ് ഭക്തിയുടെ ആധാരം, നമ്മൾ എത്രത്തോളം അതിന് നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി, നമ്മൾ എത്ര എഫേർട്ട് ഇട്ടുണ്ടെന്ന്, അല്ലെ? അപ്പൊ നമ്മുടെ ജപം അതാണ് ഏറ്റവും വലിയത്. നമ്മൾ എത്ര എന്ത് ചെയ്തില്ലെങ്കിലും ജപം ഒരിക്കലും മുടക്കരുത്. അതാണ് നമ്മുടെ പിടിവള്ളി. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ പിടിവള്ളിയാണത്. ഇവിടുന്ന് നമുക്ക് ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ആ പിടിവള്ളി നമ്മൾ ഒരിക്കലും വിടരുത്. അതിനെ നമ്മൾ കൂട്ടി കൊണ്ടുവരണം. പിന്നെ ഭക്തിയുത സേവനം എന്നത് വളരെ പ്രയാസമേറിയ വിഷയമാണ്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദകമലങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ ഭക്തി രസാമൃതം ആസ്വദിക്കാൻ കഴിയൂ. ഭഗവാന്റെ ആ പാദപത്മങ്ങളില് നമ്മളെ തന്നെ, അതായത് എപ്പോഴും ഭഗവാന്റെ ആ പാദപത്മങ്ങളില് ശരണമടയാൻ സാധിക്കണേ കൃഷ്ണാന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം അത് മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് ആകെ ഒരു അഭയസ്ഥാനമുള്ളൂ. ആരും നമുക്ക് ഫ്രണ്ട് ഇല്ലെങ്കിലും ഭഗവാൻ നമുക്ക് ഫ്രണ്ട് ഉണ്ട്. നമുക്ക് ഭഗവാനോട് പോയി കാര്യങ്ങൾ പറയാം. ആര് നമ്മളെ ഇഷ്ടപ്പെടുന്നെങ്കിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ എനിക്ക് വേണമെന്നാ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മുടെ കൂട്ടത്തിൽ എല്ലാത്തിലും ഉണ്ട്. പിന്നെ എന്തിനാ നമ്മൾ മാറി നിൽക്കണേ? ആ ഭഗവാനെ നമുക്ക് നമ്മുടെ ആക്കിക്കൂടെ? ആ ഭഗവാനെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചൂടെ? അതിന് നമ്മൾ ഈ കൃഷ്ണാവബോധം ഏറ്റവും കൂടുതൽ പരിശീലിക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ നമ്മുടെ മനസ്സിലിരുത്താൻ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ട് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാനാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഭഗവത്ഗീത, അല്ലെ? അപ്പൊ അതിനെ നമ്മൾ പൂർണ്ണമായിട്ട് എടുക്കണം. എന്നിട്ട് ഇവിടെ പ്രഭുപാദ സ്വയം പറയുന്നുണ്ട്, ദേവാരാധനയെ പറ്റി ഏറ്റവും കൂടുതൽ എന്താ പറയുക വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി പ്രഭുപാദയാണെന്ന്. പിന്നെ നമുക്ക് പ്രഭുപാദയെ പറ്റി അറിയാം, നമ്മള് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രഭുപാദയാണ് ഇസ്കോൺ സ്ഥാപകാചാര്യൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ പ്രഭുപാദയെ പറ്റി നമ്മുടെ ശാസ്ത്രങ്ങളില് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈശ്വര ഭക്തി ഇല്ലാതെ വഴിതെറ്റി നടക്കുന്ന മാനവ സമൂഹത്തിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഭാഗവതം. പ്രഭുപാദയുടെ ശരിയായിട്ടുള്ള പേരാണ് ശ്രീമദ് അഭയചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ലോകത്തിന്റെ ധാർമ്മിക ചരിത്രത്തിൽ അതുല്യമായ ഒരു സ്ഥാനം കരസ്ഥമാക്കിയതിനാൽ ശ്രീല പ്രഭുപാദർ എന്ന സ്ഥാനം അദ്ദേഹത്തിന് ഏറ്റവും യോജിച്ചതാണ്. അപ്പൊ ഇതൊരു പട്ടമാണ്. നമ്മളിങ്ങനെ പറയില്ലേ, ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുക്കൂലോ. പ്രഭുപാദ എന്ന് പറയുന്നത് ഒരു നാമാണ്, ബഹുമാന്യനായ നാമമാണ്. പക്ഷെ നമ്മള് എല്ലാവരും പ്രഭുപാദയാണ്. പക്ഷെ ശ്രീല പ്രഭുപാദർ എന്ന് നമ്മൾ എപ്പോഴും പറയുന്നത് നമ്മുടെ അഭയചരണാരവിന്ദ ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരെയാണ്. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്.
അത് നമ്മൾക്ക് അറിയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഭാഗവതത്തിന് ശ്രീല പ്രഭുപാദ ഇതെഴുതി, ഭാഷ്യം എഴുതി. അപ്പൊ എന്നിട്ട് ആ ഭാഗവതം കൊണ്ടുപോയിട്ടാണ് അദ്ദേഹം US പോയിട്ട് ഇസ്കോൺ സ്ഥാപിക്കുന്നത് അല്ലെ. അപ്പൊ ഇസ്കോൺ സ്ഥാപകാചാര്യനാണ് ശ്രീല പ്രഭുപാദ. അത് മാത്രമല്ല, ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ ഇരുണ്ടടഞ്ഞ കലിയുഗത്തിലും കൃഷ്ണാവബോധത്തിന്റെ പ്രചാരം ഒരു 10,000 വർഷത്തെ സുവർണകാലം സൃഷ്ടിക്കുമെന്ന്. 10,000 വർഷം കഴിഞ്ഞാൽ തിരിച്ചും ഇത് പോകും. കാരണം അപ്പോഴേക്കും ആൾക്കാരിൽ കൂടുതൽ വരുമ്പോ എല്ലാത്തിനും ഒരു ച്യുതി ഉണ്ടാവും. കാരണം ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യൂലോ. അങ്ങനെയാണല്ലോ നമ്മുടെ ധർമ്മത്തിലെല്ലാം ഉള്ളത്. അപ്പൊ എന്നിട്ട് ചൈതന്യ മഹാപ്രഭു പറയാണ്, പ്രഭുവിന്റെ സന്ദേശങ്ങൾ വ്യാപകമായും ശക്തമായും പ്രചരിപ്പിക്കുന്നതിനായി ഒരു ശ്രേഷ്ഠനായ സേനാപതി ആവിർഭവിക്കും എന്ന് ചൈതന്യമംഗള എന്ന ഗ്രന്ഥത്തില് ശ്രീല ലോചനദാസ് ഠാക്കൂർ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഭക്തി വിനോദ ഠാക്കൂറും പറഞ്ഞിട്ടുണ്ട്. ഒരു അതായത് ഭഗവാന്റെ മഹാപ്രഭുവിന്റെ ഇത് മിഷൻ, അത് മഹാപ്രഭുവിന്റെ ആ ഇതിനെ എല്ലായിടത്തും എത്തിക്കുന്നതിനായിട്ട് ഒരാള് വരും എന്നുള്ളത് ഭക്തി വിനോദ ഠാക്കൂർ 19ാം നൂറ്റാണ്ടില് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം നമ്മുടെ പ്രഭുപാദയുടെ ഗുരുവിന്റെ അച്ഛനാണ്. അപ്പോ എന്താ പറയാ, ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ഒരു മഹത് വ്യക്തി അതിവേഗം തന്നെ ജന്മം എടുത്തുകൊള്ളും എന്ന് ശ്രീമദ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളോട് പ്രഭുപാദ പറഞ്ഞിട്ടുള്ള ആകെ എന്തൊക്കെ കാര്യങ്ങളാണ്? ശ്രീല പ്രഭുപാദർ നിർവഹിച്ച അസാധാരണ കൃത്യങ്ങൾ ആർക്കും തന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാണ്? സുഖലോലുപരായി കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരുടെ മധ്യത്തിലേക്ക് എങ്ങനെയാ പ്രഭുപാദയെ നമ്മള് എപ്പോഴും പ്രണാമമന്ത്രം ഉണ്ട് പ്രഭുപാദയുടെ. എങ്ങനെയാ, എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾക്ക് അറിയില്ല. ഇങ്ങനെ കുടിച്ച് നടക്കുമ്പോ ഒരു ആള് വന്നാൽ തന്നെ നമുക്ക് മദ്യപാനം, അതേപോലെ തന്നെ എന്താണ് അവിഹിത ബന്ധമുള്ള ഒരാള് വന്നാൽ നമ്മൾ എന്താ പറയാ? ഓ, അയാളുടെ അടുത്ത് പോകണ്ട. പക്ഷെ പ്രഭുപാദ എന്താ ചെയ്തതെന്നറിയോ? ചുറ്റിനും മയക്കമരുന്നും ഹിപ്പികളുടെ ഇടയിലാണ് പ്രഭുപാദ പോണത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെയാണ് പ്രഭുപാദ ഭഗവാന്റെ ഭക്തന്മാരാക്കിയത്. അപ്പൊ ഭഗവാനെ പറ്റി അറിഞ്ഞിട്ടുള്ള നമ്മൾക്ക് എന്തുകൊണ്ട് ഇതെടുക്കാൻ പറ്റുന്നില്ല? നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്ര വേഗം നമുക്ക് ഭഗവാനെ ആയിട്ട് ഗുരുവായിട്ട് നമ്മൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുമോ അത്രയും വേഗം നമ്മൾ. അപ്പോ പറയണത് മാംസഭോജനം, അവിഹിത ലൈംഗികം, ചൂതാട്ടം, മദ്യം, മയക്കുമരുന്ന് എന്നിവയെ അത്യന്തം പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന പാശ്ചാത്യ ജനതയുടെ ഇടയിലാണ് പ്രഭുപാദ പോയിട്ട് കൃഷ്ണഭക്തി അവർക്ക് കൊടുത്തത്. അത് നമ്മളെ ചൈതന്യ മഹാപ്രഭു തന്ന ആ ഇത് നമ്മുടെ ഈ വാക്യങ്ങളെ അതേപടി എല്ലാവർക്കും കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അത്രയ്ക്ക് ധൈര്യമുണ്ട് അല്ലെ പ്രഭുപാദയ്ക്ക്. ആ പ്രഭുപാദന്മാരുടെ നമുക്ക് ഒരു പ്രഭുപാദം മുള്ളിൽ കൂടെ നടന്നിട്ടാണ് കൃഷ്ണാവബോധം. മുള്ളു വിരിച്ച പാത പോലെയാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ വയസ്സിലെ പ്രഭുപാദ. വയസ്സായിട്ടാണല്ലേ പോണത്. ഇതെല്ലാം നമുക്ക് എത്തിച്ചു തരാൻ. പക്ഷെ നമുക്ക് എത്ര എളുപ്പത്തിൽ ഭഗവാൻ പ്രഭുപാദ ഇത് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് എത്രയും ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ അത്രയും ആൾക്കാരിലേക്ക് നമ്മൾ ഇത് എത്തിക്കണം. അങ്ങനെയാണ് നമുക്ക് പ്രഭുപാദോടുള്ള നമ്മുടെ കടമ നിർവഹിക്കാൻ പറ്റുള്ളൂ അല്ലെ. പിന്നെ പറയുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങളിലും തന്റെ ഗുരുവിന്റെ, അതാണ് പ്രഭുപാദയുടെ ഏറ്റവും വലിയൊരു ഗുണം. കാരണം പ്രഭുപാദയുടെ ഗുരുവിലുള്ള വിശ്വാസം. പ്രഭുപാദയുടെ കൂടെ തന്നെ കുറെ ആൾക്കാര് ഇതേപോലെ ഗുരു പറഞ്ഞിട്ട് അന്യനാടുകളിൽ പോയിട്ട് ഭഗവാനെ പറ്റി പറയാൻ നോക്കി. പക്ഷെ അവരെന്ത് ചെയ്തു? അവര് അവിടുത്തെ കാര്യങ്ങള് അവരുടെ ഇതിലെടുത്തിട്ട് പിന്നെ ഇതിനെ പറ്റി പ്രചരിപ്പിക്കാനായിട്ട് അവർ നിന്നില്ല. പക്ഷെ പ്രഭുപാദ എന്താ ചെയ്തത്? തന്റെ ഗുരുവിന്റെ ആജ്ഞയിലും സർവോപരി ഭഗവാന്റെ ദിവ്യനാമങ്ങളിലും അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് ആ 70ാമത്തെ വയസ്സിലാണ് അദ്ദേഹം പോണത് അല്ലെ. ഭാരതഭൂമിക്ക് പുറത്തേക്ക് കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിൽ ആത്മാർത്ഥമായി മുഴുകാൻ കഴിഞ്ഞത്. ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം അത് അത്യന്താപേക്ഷിതമായിരിക്കുന്നവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ട കാരുണ്യവും വീക്ഷണവും ശ്രീല പ്രഭുപാദർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ ഗുരുവിനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള വിശ്വാസം, ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാക്യങ്ങള് ആരുമില്ലെങ്കിലേ എല്ലാം ത്യജിച്ചിട്ട് എന്റെ കൂടെ വന്നോളൂ, ഞാൻ നിന്റെ കൂടെ എന്നുള്ള അത്രയുമുള്ള ആ വിശ്വാസം. അതുകൊണ്ടാണ്
പ്രഭുപാദയ്ക്ക് അതിന് സാധിച്ചത്. അത്ര ആ വീക്ഷണം, അത് ആ ഒരു വിശ്വാസം ഭഗവാനിലും ഗുരുവിലും, നമ്മൾ നേരത്തെ മനസ്സിലാക്കി, ഗുരുവിലും സാധു ശാസ്ത്രം, ഇതില് വിശ്വാസമില്ലാത്ത ഒരാൾക്കും നമ്മുടെ ലൈഫിൽ മുന്നേറാൻ പറ്റില്ല. പിന്നെ പ്രഭുപാദ എന്തൊക്കെയാ പ്രഭുപാദ ചെയ്തത്? പ്രഭുപാദ കുറെ അധികം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, അതേപോലെ തന്നെ പാമരനാണോ പണ്ഡിതനാണോ ബുദ്ധിയുള്ളവനോ അങ്ങനെയൊന്നും പ്രഭുപാദ ഇതിൽ ചെയ്തിട്ടില്ല. ബുദ്ധിപരമായും വ്യക്തമായും കൃഷ്ണാവബോധത്തിന്റെ ഗോപ്യമായ യാഥാർത്ഥ്യങ്ങളെ ശ്രീല പ്രഭുപാദർ അതേപടി തന്നെ നിലനിർത്തിയിരിക്കുന്നു. പിന്നെ പ്രഭുപാദർ എന്താ ചെയ്തത്? കുറെ അധികം ഗ്രന്ഥങ്ങൾ രചിക്കുക, ഹരിനാമ സങ്കീർത്തന സംഘങ്ങൾ ഉണ്ടാക്കുക, ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുക, ഗുരുകുലങ്ങൾ ഉണ്ടാക്കുക, ആശ്രമങ്ങള്, കൃഷിസ്ഥലങ്ങള്, ഒരു ഏരിയയില് അങ്ങനെ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോലെ, നമ്മളിപ്പോ ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്ന പോലെ കൃഷ്ണാവബോധത്തിലുള്ള ആൾക്കാരുടെ തന്നെ ഒരു സ്ഥലമുണ്ട് താമസിക്കാനായിട്ട്. പലയിടത്തും പ്രഭുപാദ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കൃഷ്ണാവബോധത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ നമ്മൾ വ്യതിചലിക്കാണ്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ബോധം, അതായത് നമ്മുടെ ബുദ്ധിയില് നമ്മള് ഭൗതികത്തിലുള്ളവരായിട്ട് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറെ അധികം നമ്മൾക്ക് വിട്ടുപോകും. പിന്നെ കൃഷ്ണാവബോധത്തിന്റെ എല്ലാ വശങ്ങളെ കുറിച്ച് അദ്ദേഹം വിശദമായ നിർദ്ദേശങ്ങൾ നൽകി. നമ്മൾ ഇതിന്റെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കാം. വിഗ്രഹ പൂജ എങ്ങനെയാ ചെയ്യേണ്ടത്, ആത്മീയ സാധന എങ്ങനെയാണ് ആചരിക്കേണ്ടത്, ഹരിനാമം എങ്ങനെ പ്രചരിപ്പിക്കണം, നൈവേദ്യം എങ്ങനെ ഉണ്ടാക്കണം, അതെങ്ങനെ ഭഗവാന് സമർപ്പിക്കണം, ഇതെല്ലാം നമുക്ക് പ്രഭുപാദ നമ്മുടെ കൃഷ്ണാവബോധ ഒരു വഴികാട്ടിയില് ഇതിനെപ്പറ്റി എല്ലാത്തിലും ഉണ്ട്. പിന്നെ പ്രഭുപാദ പറയുന്നു, വൈദിക ശാസ്ത്രങ്ങളും ആചാര സമ്പ്രദായങ്ങളും കൃഷ്ണാവബോധത്തിലേക്ക് നിരവധി മാർഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ കൂടി ശ്രീല പ്രഭുപാദരുടെ അനുയായികൾ അദ്ദേഹം തുറന്നു കാട്ടിയ മാർഗത്തിലൂടെയാണ് കൃഷ്ണാവബോധം പരിശീലിക്കുന്നത്. എന്തുകൊണ്ടാ? കാരണം ശ്രീല പ്രഭുപാദ അദ്ദേഹത്തിന്റെ ആചാര്യന്മാരുടെ വിശ്വസ്തനായ അനുയായി ആയിട്ടാണ് പ്രഭുപാദ നിന്നിട്ടുള്ളൂ അല്ലെ. അതുകൊണ്ട് കൃഷ്ണാവബോധം അനുയോജ്യമായ രീതിയിലാണ് കൃഷ്ണാവബോധം സമ്മാനിച്ചിരിക്കുന്നതെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത് ഈ യുഗത്തില് കൃഷ്ണാവബോധം ഇത്തരം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കിക്കൊള്ളൂ, എത്ര ഭഗവാന്റെ ഒരു കാരുണ്യാണെന്ന് അല്ലെ, നമ്മുടെ ഗുരുവിന്റെ കാരുണ്യം. ഭക്തിയുത സേവനത്തിൽ ഗൗരവമേറിയ ഭക്തന്മാർ നിരുപാധികം, ഇവിടെ പ്രഭുപാദ പറയണു, നമ്മള് ജപിക്കണം. ഉദാഹരണമായി മന്ത്രദീക്ഷ വാങ്ങിയ ഭക്തന്മാർ പ്രഭാതത്തിൽ 4 മണിക്ക് ഉണരണമെന്നും മംഗളാരതി ദർശിക്കണമെന്നും നിത്യേന 16 മാല മഹാമന്ത്രം ജപിക്കണമെന്നും 4 യമനിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പ്രഭുപാദ നമ്മളോട് പറയുന്നുണ്ട്. ഒരു ഭക്തൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പ്രഭുപാദ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് നേരത്തെ എണീക്കുക, അത് അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുക, ഒരു 16 മാല ജപിക്കുക, അത്രേ ഉള്ളൂ. മംഗളാരതി ദർശിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ദർശിക്കുക. അല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ഇപ്പൊ ഇഷ്ടം പോലെയാണ്, മായാപൂരിലെ മംഗളാരതി കിട്ടും. പിന്നെ നമുക്ക് ഇതേപോലെ തന്നെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ മംഗളാരതി ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം നമ്മൾ കാണണം. എന്നാലേ നമ്മൾ എങ്ങനെയാണ് ഈ ആരതി ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കുള്ളൂ. പിന്നെ എന്താ പറയുന്നത്, 16 പിന്നെ യമനിയമങ്ങൾ, 4 യമനിയമങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ഇനിയും നമുക്ക് പറഞ്ഞു തരും. ഇതെല്ലാം നമ്മൾ അനുഷ്ഠിക്കുക. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല പ്രഭുപാദ കൂടുതലായിട്ട്. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത് ചെയ്താൽ നമുക്ക് ഭഗവാനെ കിട്ടുന്നുണ്ട്. പിന്നെ എന്താ വേണ്ടേ? നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വേണോ? അപ്പൊ നമ്മൾ അത് മാത്രം കുറച്ച് ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അപ്പൊ നമുക്ക് ഭഗവാനെ നമുക്ക് കിട്ടും. പിന്നെ എന്താ പറയുന്നത്, 10,000 വർഷത്തിലെ മാനവ ജനതയെ ആജ്ഞീകരിക്കാൻ പൂർണ്ണമായും ഉതകുന്ന മാർഗമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. കാരണം ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത 10,000 കൊല്ലത്തോളം നമ്മൾ കൃഷ്ണാവബോധം നൽകുന്നുള്ളത്. അപ്പൊ അതിന് വേണ്ട എല്ലാം നമുക്ക് പ്രഭുപാദ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇന്ന് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. പ്രഭുപാദ് കി ജയ്.